വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹമ്മോസ് റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് വീഡിയോ കാണാം. ഹമ്മോസ് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. വേവിച്ചതിന് ശേഷമുള്ള കണക്കാണ് പറയുന്നത് ഒരു കപ്പ് എന്നുള്ളത്. ഒരു കപ്പ് ഞങ്ങൾ കുതിർത്ത് വേവിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ടാവും. ഞാനിത് അരക്കാൻ വേണ്ടി ഒരു കപ്പ് കറക്റ്റ് ചെയ്ത് എടുത്തതാണ്. ഇതിൽ നിന്നും ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റുന്നുണ്ട്. അത് അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. ഇനി ഈ കടല ഞങ്ങൾക്ക് ഫുഡ് പ്രോസസറിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇതൊന്ന് ആദ്യം നന്നായി ഒന്ന് അരച്ചെടുക്കാം. കടല നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേവിച്ച ഉടനെയാണ് അരക്കുന്നതെങ്കിൽ, അതായത് ചെറിയ ചൂടോടുകൂടിയാണ് അരക്കുന്നതെങ്കിൽ, ഇതൊന്ന് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുക. അതേപോലെ കടല വേവിച്ച വെള്ളം അല്പം എടുത്ത് ഫ്രീസറിൽ ഐസാക്കാൻ വെക്കുക. അതായത് ഐസ് ട്രേയിൽ ഒഴിച്ച് 2 ക്യൂബ് ഐസാക്കാൻ വെക്കുക. കടല തണുത്തതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തഹീന ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ റെഡിമെയ്ഡ് തഹീനയാണ് ഉപയോഗിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് ഈ തഹീന എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അത് ഞങ്ങളുടെ വെള്ള എള്ളും ഒലീവ് ഓയിലും ചേർത്ത് അരച്ചെടുക്കുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന തഹീന. ഞാനിവിടെ ലുലുവിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാവർക്കും ഏതാണ് കംഫർട്ട് എന്ന് തോന്നുന്നത് വാങ്ങിച്ചാൽ മതി. അഥവാ വിഷമമുള്ളവരാണെങ്കിൽ വെള്ള എള്ളെടുത്ത് നന്നായി റോസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് ഒരു ബ്രൗൺ കളറ് വന്നു കഴിഞ്ഞാൽ, അതിലേക്ക് ഒലീവ് ഓയിൽ ചേർത്ത് അരച്ചെടുത്താലും മതി. തഹീന ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ഓരോന്നും ചേർത്ത് വേറെ വേറെ അരക്കുന്നതാണ് ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് അരച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഓരോന്നായി അരക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നായി കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യം 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ്. ഇതും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഈ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ. അത് പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അത് ആദ്യ ദിവസം ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിച്ചാൽ മതി, നിർബന്ധമില്ല. ഇവിടെ ഉപ്പ് കൂടി ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കടല ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. എല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ 2 ക്യൂബ് ഐസ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഐസാക്കാൻ വെക്കണം എന്നുള്ളത്. അതുപോലെ കടലയുടെ വെള്ളം ഐസാക്കാൻ വെച്ചതാണ്. ഇനി ഇതൊന്ന് നന്നായൊന്ന് അടിച്ചെടുക്കാം, അതായത് അരച്ചെടുക്കാം. ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഇത് അല്പം ലൂസാവുകയും ചെയ്തു. കളർ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു വൈറ്റിഷ് കളർ കൂടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നതിന് മുമ്പേ, എത്രയാണോ ആവശ്യമുള്ളത് അതുമാത്രം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം, ബാക്കി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ച് 1 ആഴ്ചയോളം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഹമ്മോസ് ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് അല്പം ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലായി 1 ടീസ്പൂൺ ഒലീവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ തന്നെ വേണമെന്നില്ല, കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിന് നടുവിലായി ഞങ്ങൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ആ കടല ഒന്ന് ഇട്ടു കൊടുക്കാം. ഇനി ഇതേപോലെ 1 ഫോർക്ക് ഉപയോഗിച്ച് കുമിൻ പൗഡർ അല്പം ഇതിലേക്ക് ആക്കിയതിന് ശേഷം ഇതൊന്ന് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അല്പം പാപ്രിക്ക പൗഡർ. ഇതൊന്നും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതൊരു ഡെക്കറേഷന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇങ്ങനെയാണ് ഞാനിത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. ഇതിന് മുകളിൽ വേണമെങ്കിൽ പാസ്ലി ഉണ്ടെങ്കിൽ അത് ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും കാണാൻ നല്ല സ്റ്റൈലായിരിക്കും.
ഇത് പലരും റിക്വസ്റ്റ് ചെയ്തത് കാരണമാണ് ഇത് കാണിക്കുന്നത്. നാട്ടിലൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് പലർക്കും ഫ്ലോപ്പായി പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നാട്ടിൽ പലരും തൈര് ചേർത്താണ് അരക്കുന്നത് എന്ന് പറയുന്നത് കേട്ടു. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ രീതിയിൽ ചെയ്ത് നോക്കുക. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയും ചെയ്യുക. താങ്ക് യു.